നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. നല്ല ഇത് കണ്ടില്ലേ, നല്ല കടുപ്പമുള്ള ആരോഗ്യമുള്ള ഇത് പൊതുവെ ഈ ഷെയർ ബീറ്റിലെ ഈ ഒരു പാറ്റേൺ ഇങ്ങനെ കുറവല്ലേ കേട്ടോ? ഇങ്ങനെ കേരളത്തിൽ നമ്മുടെ മാത്രമേ ഉള്ളൂ. ഇതൊരു പ്രിന്റിന് പറയുന്ന പേരെന്ത്? ഇത് ഈ പട്ടാളപ്പുള്ളി പോലുള്ള പട്ടാളപ്പുള്ളി എന്ന് പറയല്ലേ? അതെങ്ങനെ ആ ഒരു പുള്ളിയുടെ ഇതാണ്? പുള്ളിയുടെ ഇത് ഷെയർ ബീറ്റില്. ഓക്കെ. പ്രകാശ് ചേട്ടാ, ഇപ്പം നമ്മുടെ വീട്ടിൽ ഇപ്പം മുട്ടനാടുകൾ മാത്രമേ അല്ലേ? മുട്ടനാട് മാത്രമേ ഉള്ളൂ. പെണ്ണാടുകളെ ഇതുവരെ വളർത്തിയിട്ടില്ലേ? പെണ്ണാട് വളർത്തിയിട്ടുണ്ട്. ഒരു 1-2 വർഷമായിട്ടാണ് ഞാൻ മുട്ടനാടി മാത്രമാക്കിയത്. എന്തെങ്കിലും കാര്യം ഉണ്ടോ? കാര്യം എന്താ, നമ്മൾ ജോലി സംബന്ധമായ വിഷയങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഡെലിവറി സമയത്ത് നമ്മൾ ഇവിടെ കാണത്തില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് കൊടുത്തിട്ടില്ല. നമ്മുടെ അടുത്തൊരു ഫാമിൽ തന്നെ ഉണ്ടല്ലേ? നിലവിൽ ഇപ്പൊ നമ്മുടെ മുട്ടനാടുകൾ മാത്രമേ ഉള്ളൂ. ഇപ്പൊ എത്ര ഇനത്തിൽപ്പെട്ട? ഇപ്പൊ ഇവിടെ 3 ഇനത്തിലുള്ള മുട്ടനാടുകളുണ്ട്. 3 ഇനത്തിൽപ്പെട്ട ആടുകൾ. മൊത്തത്തിൽ എത്ര ആടുകളുണ്ട്? മൊത്തത്തിൽ ഇപ്പൊ 4 ഉണ്ട്. 4 പേരേ ഉള്ളൂ. 4 പേരുണ്ട്. അതിൽ ഒരാളാണ് ഈ കാണുന്നത് അല്ലേ? ഇത് ഹൈദരാബാദി വീട്ടിലല്ലേ? ഓക്കെ. ഇപ്പൊ സാധാരണ നമ്മൾ ഹൈദരാബാദിൽ കൂടുതലും കണ്ടേക്കുന്ന വേറൊരു കളറല്ല, വൈറ്റ്. ഇത് എന്താ ഈ കളർ എന്തെങ്കിലും പ്രത്യേകിച്ച് പേരോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ പ്രത്യേക പേരൊന്നും ഇല്ല. എനിക്കിഷ്ടം, നമുക്ക് ഇപ്പൊ ഓരോരുത്തർ ഇഷ്ടമല്ലേ ഓരോന്ന്. ഓക്കെ. നമ്മുടെ ഇഷ്ടമുള്ളതിന് നമുക്കൊരു മോഹം. ഇവനിപ്പോ എത്ര വയസ്സായിട്ടാ? ഇവനിപ്പോ 4 വയസ്സ്, 2 വയസ്സ്, 2.25 വയസ്സായി. 2.25 വയസ്സാണ്. ഇവന് കുട്ടിയായിട്ട് ഉണ്ടെന്നാണോ അതോ? കുട്ടിയായിട്ട് വാങ്ങുന്നു. 1 വയസ്സുള്ളപ്പോ വാങ്ങിയതല്ലേ? ഓ ശരി. ഇപ്പൊ ഇവനിപ്പോ മാക്സിമം അവന്റെ ഒരു വളർച്ച എത്തിയോ? ഇപ്പൊ വളർച്ച ആവുന്നേ ഉള്ളൂ. 6 പല്ലാകുമ്പോ 8 പല്ലാകുമ്പോഴേ പൂർണ്ണ വളർച്ച എത്തത്. അപ്പൊ ഇനി 4 പല്ലായതേ ഉള്ളൂ. 4 കൊല്ലായിട്ടുള്ളൂ. ഓ ശരി. ആള് ഇച്ചിരി പ്രശ്നക്കാരനാണെന്ന് തോന്നുന്നല്ലോ. ഇച്ചിരി ആഗ്രഹം പ്രശ്നമുണ്ട്. കാര്യം ഈ കൂട്ടി തന്നെ ഇട്ടേക്കുന്നോണ്ടേ ചെറിയ പ്രശ്നമുണ്ട്. ഇവരെ അങ്ങനെ അപ്പം വെളിയിൽ ഇറക്കാറില്ല? വെളിയിൽ ഇറക്കാറില്ല. ഓക്കെ. അപ്പൊ ചേട്ടനിപ്പോ രാവിലെ ഇപ്പം ഇവരുടെ എല്ലാം പരിപാടി കഴിഞ്ഞിട്ടാണ് രാവിലെ ഇറക്കി വിടുമ്പോ ഇവിടെ എല്ലാം നടന്ന് തീറ്റി കൊടുക്കും. അത് കഴിയുമ്പോ കൂട്ടി കയറ്റിട്ട് പോകും. പിന്നെ വൈകുന്നേരം വരുന്നത്? പിന്നെ വൈകുന്നേരമേ ഉള്ളൂ. രാത്രിയാൻ വരാന് 9 മണിയൊക്കെ ആവും. അന്നേരം ഇനി അടുത്ത ഫുഡും കാര്യങ്ങളും? മൊത്തത്തിൽ 2 നേരമുള്ള ഫുഡും കാര്യങ്ങളും? 2 നേരമുള്ള ഫുഡ്. ഉച്ചയ്ക്ക് പിന്നെ അച്ഛൻ വെള്ളം കൊടുക്കും. ഓക്കെ. അപ്പൊ ഫുഡ് എന്ന് പറയുമ്പോൾ മെയിൻ ആയിട്ട് എന്തൊക്കെയാ? ഫുഡ് എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ പുല്ലുണ്ട് ഇവിടെ. പുല്ല് ആവശ്യത്തിനുണ്ട്. പിന്നെ അതുപോലെ തന്നെ പരുത്തിപ്പിണ്ണാക്ക്, ശകലം കടലപ്പിണ്ണാക്ക് ചേർക്കും, പുളിയരി, തവിട്. ഓ ശരി. ഇത് തന്നെയാണ് 2 നേരം? രാവിലെ വൈകിട്ട് ഇത് തന്നെ കൊടുക്കുന്നല്ലേ? ഓക്കെ. ഇപ്പം ഈ മുട്ടന്മാര് മാത്രമായിട്ട് നിങ്ങളെ വളർത്തുമ്പോൾ നമുക്കൊരു പൈസ സാമ്പത്തിക സൈഡ് നോക്കുമ്പോൾ നമുക്ക് ലാഭകരമാണ് കേട്ടോ. സാമ്പത്തിക സൈഡ് നോക്കുമ്പോൾ ലാഭകരം തന്നെയാണ്. പിന്നെ ഇപ്പൊ ഇടയ്ക്കായിട്ട് ഇച്ചിരി ക്രോസിംഗ് കുറവുണ്ട്. പൊതുവെ മടുപ്പാണ്. പിന്നെ ഞാനിവിടെ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ഈ ചനയേക്കാതെ ഹീറ്റ് കാണിക്കാത്ത ആടുകളെ ഇവിടെ കൊണ്ടുവരും. ഓ ശരി. ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മളിവിടെ നിർത്തി ക്രോസ് ചെയ്ത് ചന കൺഫേം ആക്കി കൊടുക്കും. അങ്ങനെ ചെയ്യുന്നു. ഓക്കെ. അപ്പൊ അന്നേരം ഈ എത്ര നാളെടുക്കും അത് കൺഫേം ആക്കി കൊടുക്കാൻ? അത് ആട് വരുന്നതിന്റെ അനുസരിച്ചിരിക്കും. ആട് വന്ന് ക്രോസ് ചെയ്താൽ 21 ദിവസത്തേക്ക് നമുക്ക് അറിയാം ഓക്കെ ആവുന്ന. അടുത്ത മതി കാണിക്കും. 21 ദിവസത്തേക്കായി മുട്ടന്മാർ ഓൾറെഡി ഇവിടെ ഉള്ളതുകൊണ്ട് മതി കാണിച്ചില്ലേ അത് ഉറപ്പാണ്. അപ്പൊ അതെന്താ അതിന്റെ ഒരു കുട്ടൻസ് എന്തെങ്കിലും പറയാനുണ്ട്? ഈ ചന പിടിക്കാത്ത ആടുകൾ ഇപ്പൊ കൂടുതലും പഴയ നമ്മുടെ നാടൻ മലബാറികൾ വളരെ കുറവാണ്. എല്ലാം ക്രോസ് ബീഡ് ആടുകളാണ്. ക്രോസ് ബീഡ് ആടുകൾ എന്ന് പറഞ്ഞാൽ മുട്ടന്റെ സാന്നിധ്യം ഇല്ലാതെ ഇതൊന്നും മതി കാണിക്കത്തില്ല. അതാണ് മെയിൻ ഒരു ഘടകം. ഓ ശരി. അപ്പൊ നമ്മള് അങ്ങനെയുള്ള ആടുകളെ നിങ്ങളുടെ ചേട്ടനോട് കർഷകർ പിന്നെ അതുപോലെ തന്നെ ഇപ്പോഴത്തെ ക്രോസ് ബീഡ് ആടുകൾ എന്ന് പറയുമ്പോൾ മതി കാണിക്കാത്തതിന് വേറെ ഒരു കാരണങ്ങളുണ്ട്. കുഞ്ഞുങ്ങള് പാല് കുടിച്ചോണ്ട് നിൽക്കുകയാണെങ്കിൽ മതി കാണിക്കത്തില്ല. അങ്ങനെയുണ്ട്. അടുത്ത ഹോർമോൺ ഉൽപ്പാദിപ്പിക്കത്തില്ല. പിന്നെ മതിക്കുള്ളത് കുഞ്ഞുങ്ങളെ പാൽ കുടിക്കുമ്പോൾ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ മാത്രമുള്ള രീതിയിൽ അത് മുന്നോട്ട് പോകും. ആ കുഞ്ഞുങ്ങളുടെ കൂടി ഒരു 3 മാസം മാറ്റി കഴിഞ്ഞാൽ ഓൾറെഡി മതി കാണിച്ചിരിക്കും. ഓ ശരി. പിന്നെ ഒരു മുട്ടനാടുണ്ട് റെഡിയാണല്ലോ. അപ്പൊ നിങ്ങൾ ചേട്ടനെ ഇപ്പൊ ഒരു കർഷകൻ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവരെ ഇവിടെ കൊണ്ട് നിർത്തി ആട് അല്ലേ? ഇവിടെ കൊണ്ട് നിർത്തും. ആടിന് കംപ്ലൈന്റ് ഒന്നും ഇല്ലാത്ത ആടുകളാണെങ്കിൽ ഇവിടെ കൊണ്ട് നിർത്തി നമ്മളത് ക്ലോസ് ചെയ്ത് കൊടുക്കും. ഓക്കെ. ഏത് ബ്രീഡിനെ കൊണ്ട്? അവർക്ക് ഇഷ്ടമുള്ള ഏതാന്ന് വെച്ചാൽ അതിനെ കൊണ്ട് ചെയ്യിക്കല്ലേ? ഓ ശരി. ഇവനിപ്പം എന്നാ തൂക്കം കാണുമെന്നല്ല നോക്കിയിട്ടുണ്ടോ? ഇവന് അടുത്ത 100 കിലോ അടുത്തുണ്ട്. ഉണ്ടല്ലേ? ഓ ശരി. ഇവന്റെ ചെവിയുടെ 19 ഇഞ്ച് ഇറക്കും, 9 ഇഞ്ച് വീതി ഉണ്ടല്ലേ? ഓ ശരി. അപ്പൊ അത് ഇതിനെക്കാട്ടി നീളം വെക്കുന്ന ചെവിയാണ് ഇത്? പിന്നെ ഇച്ചിരി വരും. മാക്സിമം വരുമല്ലേ? വരും. 10-21 വരെ 20 വരെയും വരുമല്ലേ? ചേട്ടൻ നേരത്തെ ഈ പെണ്ണാടുകളെ വളർത്താൻ നേരത്തെ ഏത് ബ്രീഡായിരുന്നു ഉണ്ടായിരുന്നത്? എന്റെ ആദ്യം ഞാൻ മലബാറിയൊക്കെ ആയിരുന്നു. ഓ ശരി. പിന്നെ അത് ക്രോസ് ഫീഡായി, പിന്നെ ബിയർ ഫീഡായി, അങ്ങനെ ചെയ്യാം. ഇപ്പൊ മെയിൻ ആയിട്ട് നമുക്ക് ഒന്നുള്ളത് നമ്മുടെ ഈ ഒരു ഹൈദരാബാദി ബീറ്റില് ഇതല്ലേ? പിന്നുള്ള ഏതൊക്കെ ബ്രീഡ്? പിന്നുള്ള ബ്ലാക്ക് ബീറ്റിൽ പഞ്ചാബിന്റെ ബ്ലാക്ക് ബീറ്റിലുണ്ട്. പിന്നെ വേറെ ഷെയർ ബീറ്റിലുണ്ട്. അപ്പൊ നമുക്ക് ബാക്കി 2 പേരെ കൊടുക്കുന്നത്. പ്രകാശേട്ട നമ്മുടെ രണ്ടാമത്തെ കൊണ്ടല്ലേ? ഇത് നമ്മുടെ ബ്ലാക്ക് ബീറ്റിൽ. ഇനിയിപ്പോ എത്ര വയസ്സായി? ഇവന് അവന്റെ പ്രായം തന്നെ 4 പല്ലായിട്ടുള്ള 2 വയസ്സ് കഴിഞ്ഞിട്ടുള്ളൂ അല്ലേ? അവനെക്കാട്ടി ഇച്ചിരി സൈസ് കുറവാണ്. ഇവനെ വലുതായിട്ട് ഭക്ഷണം കൊടുക്കാതെ
2 നേരത്തെ ഉള്ളൂ. ഒരുപാട് ബോഡി വെയിറ്റ് അങ്ങ് കയറ്റി കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടല്ലോ, കൂടുതൽ വെയിറ്റ് കയറ്റത്തില്ല. കൂടുതൽ വെയിറ്റ് കയറ്റത്തില്ല. ഈ ക്രോസിംഗിന്റെ ക്രോസിംഗിന്റെ ഓക്കെ. നല്ല ആരോഗ്യമാണ്. നല്ല ആരോഗ്യമായിട്ട് തന്നെ ഇരിക്കുന്നത് അല്ലേ? നല്ല ആരോഗ്യം. ഓക്കെ. ചേട്ടൻ ഇപ്പം 2 ഹൈദരാബാദി ബീറ്റിലുണ്ട്, പഞ്ചാബ് ബീറ്റിലുണ്ട്. ചേട്ടൻ രണ്ടിലും വലിപ്പം തോന്നിയിട്ടുള്ള ഇതിനെ? ഈ 2 സെയിം ഹൈറ്റ് ഉണ്ട്. 2 സെയിം ഹൈറ്റ് ഉണ്ട്. പക്ഷെ എനിക്കൊന്ന് മറ്റവൻ ഇച്ചിരി ഉരുണ്ട്, മറ്റവൻ ഇച്ചിരി നീളക്കുറവുണ്ട്. നീളക്കുറവുണ്ട്, വണ്ണം തോന്നിക്കുന്നല്ലേ? ഓക്കെ. ഇവന് നല്ല നീളമാണ്, നല്ല ഇടനീട്ടം. ഓ ശരി. അപ്പൊ അതാണ് വ്യത്യാസം. നല്ല നീളം ഉണ്ടല്ലേ? നോക്കി ഫുള്ള് ഹൈറ്റ് നല്ല പോലെ പിടിക്കുന്നുണ്ടല്ലേ? നല്ല ഹൈറ്റാ. ഓ ശരി. ചെവി അവനാണ് ഇവനാണ് കൂടുതൽ കേട്ടാ? ചെവി അവനാ കൂടുതൽ അല്ലേ? വീട്ടിലിന് വലിയ ചെവി ഇറക്കില്ല. കൂടുതൽ ഹൈദരാബാദി ഏറ്റവും കൂടുതൽ ചെവി വരുന്നല്ലേ? ഇവരെങ്ങനെയുണ്ട് സ്വഭാവം? ഇവനെ ശാന്തന. വീട്ടിലെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടോ? എല്ലാ ലക്ഷണങ്ങളും പ്യൂർ അല്ലേ? ചേട്ടന് ഇവനെ കുഞ്ഞായിട്ട് കൊണ്ടാണോ? ഇവനെ കുഞ്ഞായിട്ട് ഒരു 8 മാസമുള്ളപ്പോ കൊണ്ടുവന്നല്ലേ? അന്നേരം തന്നെ ഇവന്മാരെ മുട്ടനായിട്ട് നിർത്താനുള്ള പ്ലാനിൽ തന്നെ നല്ല ക്വാളിറ്റി നോക്കി വാങ്ങിയതാ. ഓ ശരി. അപ്പൊ ചേട്ടനിപ്പം ഈ കുഞ്ഞായിട്ട് തന്നെയാണോ മറ്റേ ഷേരാ വീട്ടിലുണ്ട് അതിനെ കുഞ്ഞായിട്ട് എടുത്താ? ഷേരാ വീട്ടിലെ 1 വയസ്സുള്ളപ്പോ എടുത്താ. ചേട്ടാ ഇപ്പം ഈ മുട്ടനാടുകൾ നിങ്ങൾ വലിയ വലിപ്പം ഇല്ലാത്തപ്പോ കൊണ്ടുവന്നാണ്. നിങ്ങൾ ഇതിനൊക്കെ വാങ്ങിക്കാൻ നേരത്തെ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുന്നത്? ഇതിനൊക്കെ ആദ്യം ശ്രദ്ധിക്കുന്ന അപ്പനെ അമ്മ കറക്റ്റ് ആയിരിക്കണം. ഒറിജിനൽ ബ്രീഡാണ് കണ്ട് ഉറപ്പ് വരുത്താതെ വാങ്ങരുത്. ശരി. പിന്നെ ഇംബ്രീഡിങ് ഒന്നും ചാൻസ് ഇല്ലെന്നുള്ള കാര്യം ആ വ്യക്തിയിൽ നിന്ന് നമുക്ക് ഉറപ്പിക്കണം. ഓക്കെ. ഇത് മേടിക്കുന്ന ആളുമായിട്ട്. ഓക്കെ. അപ്പൊ അത് രണ്ടും മെയിൻ ഘടകമാണ്. അപ്പം സാധാരണ ഇപ്പം ക്രോസിന് വേണ്ടി മുട്ടനാടുകൾ നമുക്ക് ചെറുപ്പത്തിൽ എടുക്കുന്നതല്ലാണോ? 3 മാസം പ്രായമുള്ളപ്പോൾ എടുക്കാമോ? അതോ നമുക്ക് കിട്ടുന്നതിന് അനുസരിച്ച് ചെയ്യുക. ഓ ശരി. നമുക്ക് എവിടെ നിന്ന് ഏത് ക്വാളിറ്റി ഉള്ളതിനെ കിട്ടുന്നു അതിന്റെ അനുസരിച്ച് ചെയ്യുമല്ലേ? മെയിനായിട്ട് അവരുടെ പേരൻസിനെ കാണുമ്പോൾ തന്നെ നല്ലത്. അതെ അത് നോക്കി ചെയ്യുക. അപ്പൊ അത് അവരെ കാണുമ്പോൾ മനസ്സിലാവും ഈ കുട്ടി എത്രത്തോളം വരുമെന്നുള്ള കാര്യം. ഇവന് വളരാൻ കിടക്കുന്നേ ഉള്ളൂ. ഇത്ര 4 കൊല്ലമായിട്ടുള്ള. ശരി. ഓക്കെ. അപ്പൊ ഇതാണ് നമ്മുടെ പഞ്ചാബി ബീറ്റിലെ പ്യൂർ ബ്രീഡ് അല്ലേ? അപ്പൊ ഇവനെയൊക്കെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ എത്ര മാസം കഴിയുമ്പോൾ ഇവരെ ക്രോസിംഗ്? 1 വയസ്സ് കഴിഞ്ഞാൽ ചെയ്യത്തുള്ളൂ. 1 വയസ്സോട്ട് ചെയ്യിക്കാം. 1 വയസ്സ് കഴിഞ്ഞ് ഒരു ഏകദേശം ഒരു 15 മാസം കഴിഞ്ഞാൽ ഞാൻ വിട്ടു തുടങ്ങത്തുള്ളൂ. ഓ ശരി. എങ്കിലേ ഒരു സെറ്റ് ആവത്തുള്ളൂ. അല്ലെ പിന്നെ വളർച്ച പിന്നെ കുട്ടികൾക്കായാലും ഉണ്ടാവത്തില്ല. അതുകൊണ്ട് 15 മാസം. ഓക്കെ. ഇപ്പം നമ്മുടെ ഹൈദരാബാദി ബീറ്റിൽ നമ്മുടെ പഞ്ചാബ് ബീറ്റിൽ ഇവർ രണ്ടിലും കുട്ടികളുടെ ഇത് നോക്കുമ്പോൾ ആരോഗ്യമുള്ള കുട്ടികൾ ആർക്കാ? 2 പേരെ നല്ല കുട്ടികളാണ്. പിന്നെ ഇവനുണ്ടാവുന്ന ഭയങ്കര ഇടനീട്ടമുള്ള കുട്ടികളല്ലേ? നീങ്ങളുള്ള കുട്ടികളല്ലേ? അവന്റെ നല്ല ഉരുണ്ട കുട്ടികളും നല്ല പൊക്കം ഹൈറ്റ് കൂടുതൽ. പക്ഷെ ഇവനാണ് ഭയങ്കര ഇടനീട്ടം. പെൺകുട്ടിയായാലും അല്ലേ? മലബാറി നല്ല വലുപ്പമുള്ള മലബാറിയുടെ കൂടെ പറ്റത്തുള്ളൂ അല്ലേ? സാധാ കുഞ്ഞാടിന്റെ കൂടെ വിട്ട് കഴിഞ്ഞാൽ 3 മാസമൊക്കെ ആകുമ്പോൾ അബോർഷൻ ആയി. ഓ ശരി. കാരണം ഓവർ കുട്ടികളായിരിക്കും. ഓ ശരി. ആരോഗ്യമുള്ള കുട്ടികൾ തന്നെയാണ് നിൽക്കുന്നത് അല്ലേ? ഇപ്പൊ ഇവിടെ ആളുകൾ വരുമ്പോഴേ കൂടുതൽ ഇവനെയാണ് ആൾക്കാർ ചോദിക്കുന്നത്, അത് നമ്മുടെ ഹൈദരാബാദിയാണ് ആൾക്കാർ? ആർക്ക് താല്പര്യമുള്ള ഏതാന്ന് വെച്ചാൽ അവര് വിടും. എല്ലാവർക്കും ബ്ലാക്കിനോടാണ് താല്പര്യം. അപ്പൊ അതുകൊണ്ട് അല്ലേ ബ്ലാക്ക്. ഓക്കെ. ചേട്ടാ ഇത് നമ്മുടെ ഷേരാ ബീറ്റിൽ. ഇവനിപ്പം എത്ര വയസ്സുണ്ട്? ഇവനിപ്പം 3 വയസ്സ് കഴിഞ്ഞു. 3 വയസ്സ്. അപ്പൊ ഇവനാണ് ഉള്ളതിൽ ഇപ്പൊ പ്രായമുള്ള അല്ലേ? ഇവനെ ചെറുപ്പത്തിൽ കൊണ്ടാണ് 1 വയസ്സ്. ഇവനെ 1 വയസ്സുള്ളതാണല്ലേ? ഇവന്റെ പ്രത്യേകത എന്തൊക്കെയാ? ഇവന്റെ പ്രത്യേകത നല്ല കുട്ടികളാണ്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. നല്ല ഇത് കണ്ടില്ലേ? നല്ല കടുപ്പമുള്ള ആരോഗ്യമുള്ള. ഇത് പൊതുവെ ഈ ഷേരാ ബീറ്റിലെ ഈ ഒരു പാറ്റേൺ ഇങ്ങനെ കുറവല്ലേ? ഇങ്ങനെ കേരളത്തിൽ നമ്മുടെ മാത്രമേ ഉള്ളൂ. ഇതൊരു പ്രിന്റിന് പറയുന്ന പേരെന്ത്? ഇത് ഈ പട്ടാളപ്പുള്ളി പോലുള്ള പട്ടാളപ്പുള്ളി എന്ന് പറയല്ലേ? അതെങ്ങനെ ആ ഒരു പുള്ളിയുടെ ഇതാണ്? പുള്ളിയുടെ ഇത് ഷേരാ ബീറ്റില്. ഓക്കെ. ഇങ്ങനെ നമ്മൾ കുറേ കാണത്തുള്ളൂ അല്ലേ? ഇങ്ങനെ നമ്മുടെ ഉള്ളു. ശരി. ഇത് എവിടെ നിന്ന് വന്നതാണ്? ഇത് പഞ്ചാബിൽ നിന്ന് നേരിട്ട് വന്നതാണ്. അവിടെ ഞാൻ വാങ്ങിയ കുട്ടിയാണ്. അവിടെ നിന്ന് കൊണ്ടുവന്നല്ലേ? ഓ ശരി. ആള് എന്തോ ഇടിയനാണോ? അങ്ങനെ ഈ നമ്മൾ സ്വാതന്ത്ര്യം കിട്ടുമ്പോഴേ കൂട്ടിൽ ഇറക്കാറില്ല. അതാണ് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷപ്രകടനം. അവന് കൊമ്പ് മുറിച്ചിട്ടുണ്ട്. അവന്റെ കൊമ്പ് മുറിച്ച പുറത്തോട്ട് കൊള്ളുക. ഇങ്ങനെ വളഞ്ഞു വരുന്നു. ചെവിക്ക് എന്തോ പറ്റി? ചെവി അവിടുന്ന് വന്നപ്പോഴേ അന്ന് കീറി. ടാഗിന്റെ ആയിരിക്കും. അവിടുന്ന് വന്നപ്പോഴേ അന്ന് കീറി. ഇവരിപ്പോ 3 പേരാണ് നമുക്ക് മെയിൻ ആയിട്ടുള്ളത്. 3 മുട്ടന്മാരുള്ളത്. അപ്പൊ നമുക്ക് ക്രോസിംഗ് പെണ്ണാടുകളുടെ ക്രോസിംഗ് മാത്രമാണ് ഇപ്പൊ ഇവിടെ നിലവിലുള്ളത്. മാത്രമേ ഉള്ളൂ. ഓക്കെ. അതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ ഈ ഒരു? അത്യാവശ്യം അവരുടെ ചെലവിനുള്ളത് കിട്ടും. പിന്നെ പൊതുവെ ഇച്ചിരി ക്രോസിംഗ് കുറവാണ്. പിന്നെ നമ്മുടെ ഒരു സന്തോഷം അത്രേ ഉള്ളൂ. നമ്മുടെ സമയം അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ ഇതാണല്ലോ. മുട്ടനാടുകളെ മാത്രമേ സമയം അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ നല്ലത്. ഓക്കെ. ഇവർക്ക് പ്രത്യേകിച്ച് വളർത്തുമ്പോൾ എന്തെങ്കിലും തീറ്റക്രമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട്? ഇവർക്ക് മാത്രമായിട്ട് എന്തെങ്കിലും പരിചരണം അങ്ങനെ? പിന്നെ അത് കൊടുക്കണം. എങ്കിലല്ല നല്ല കുട്ടികളെ കിട്ടത്തുള്ളൂ. അവരുടെ ആരോഗ്യമാണ്
മെയിൻ കുട്ടികൾ ഉശിരുള്ള കുട്ടികൾ വേണമെന്നുണ്ട്. നല്ല മുട്ടന് നല്ല ആരോഗ്യം ഇല്ലാത്തതാണെങ്കിൽ കുട്ടികൾ വലിയ ഗുണം വരത്തില്ല. എത്ര വയസ്സ് വരെ നിങ്ങൾ ക്രോസിങ്ങിന് വേണ്ടി നിർത്താറുണ്ട്? ഇവനെ 3-3.5 വയസ്സ് വരെ നിർത്തും ആടുകളെ. അപ്പൊ പിന്നെ അല്ല ഇംബ്രീഡിങ് വരുന്നോണ്ട് മാറ്റും. അന്നേരം വേറെ മുട്ടനാണ്. കാര്യം എന്താ, ഇംബ്രീഡിങ് എല്ലാം വരുന്ന കാര്യം ഞാൻ ഇവിടെ കൊണ്ടുവന്ന ഒരാൾ ക്രോസ് ചെയ്യുമ്പോൾ തന്നെ അവരുടെ അഡ്രസ്സും എഴുതി വെക്കും. കാര്യം എന്താ, പിന്നെ ആ കുട്ടികളാ ഇവിടെ വരുന്നെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇവർ മാറ്റി ചെയ്യും. അതുകൊണ്ട് കുറെ മാറ്റും. നമ്മളൊരു മുട്ടനെ ഒരു മാക്സിമം 2-3 വർഷം നിർത്തിയിട്ട് മാറ്റും. ഓക്കെ. ചേട്ടൻ ഇപ്പം ഇത്രയും നാൾ വളർത്തിയാൽ ഏത് ബ്രീഡിനെ ചേട്ടൻ ഇഷ്ടപ്പെട്ടുള്ളത്? എനിക്ക് 3 പേരെ ഇഷ്ടമാണ്. ബ്രീഡുകളിൽ ബ്ലാക്ക് ബീറ്റിൽ തന്നെയാണ് ഇഷ്ടം അല്ലേ. കാര്യം അതിനാ കൂടുതൽ ആരാധകരുള്ള കളറൊക്കെ വെച്ചിട്ടല്ലേ. എന്നാലും ഇവർ 3 പേരും നല്ല കുട്ടികളല്ലേ? ഇവർക്കെല്ലാം എന്റെ നല്ലതിനെ മാത്രമേ ഞാൻ നിർത്തിയിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഒഴിവാക്കും. ഓക്കെ. നല്ല കുട്ടികളാണ് ഇവരുടെ എല്ലാം കിട്ടുന്നല്ലേ, നല്ല കുട്ടികളാണ്. ഓക്കെ. ഇതൊക്കെയാണ് നമ്മുടെ പ്രകാശേട്ടൻ്റെ. ഇതാണ് നമ്മുടെ വീട്ടുമുറ്റത്തുള്ള ഒരു ഈ 3 കൂട്ടിലെ ഇവരെ നിർത്തി. 3 കൂട്ടില്. ഓക്കെ. നമ്മൾ 3 ആടുകളാണ് നിലവിൽ. 3 മുട്ടനാടുകളാണ്. പിന്നെ ഒരു ചെറിയ അവനുണ്ട്, അവനെ വളർത്തിക്കൊണ്ട് വരുന്നേ ഉള്ളൂ. അപ്പൊ ഇവരാരെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത അവനെ അതിന് വളർത്തിക്കൊണ്ട് വരുമല്ലേ? ഓക്കെ. അപ്പൊ ഇനി വേറെ കൂടുതൽ മുട്ടനാടുകളെ എന്തെങ്കിലും എടുക്കാൻ പ്ലാൻ എന്തെങ്കിലും ഉണ്ടോ? പിന്നെ ഇപ്പം കുറെയൊക്കെ ഇംബ്രീഡിങ് വരുന്നോണ്ട് കുറെ ഒഴിവാക്കിയിട്ട് അടുത്ത് തന്നെ മാറ്റിയെടുക്കും അല്ലേ? ഓക്കെ.